വർഷങ്ങൾക്കിപ്പുറം അവർ വീണ്ടും ബൂട്ടണിഞ്ഞു. അതും പേരിനൊപ്പവും മനസ്സും കൊണ്ട് നടക്കുന്ന സ്വന്തം ക്ലബായ കണ്ണൂർ ബ്രദേഴ്സിന് വേണ്ടി. 1960s മൈതാനങ്ങൾക്ക് തീപിടിപ്പിച്ച കണ്ണൂർ ബ്രദേഴ്സ് താരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ള സംസാരിച്ചു. ഫുട്ബോളിൽ തന്നെ ഏറ്റവും മികച്ച താരങ്ങളെ സംഭാവന ചെയ്ത ക്ലബാണ് കണ്ണൂരിലെ പ്രമുഖ ക്ലബായ കണ്ണൂർ ബ്രദേഴ്സ്. കണ്ണൂർ ബ്രദേഴ്സിലെ 60s മുതൽ കളിച്ച താരങ്ങളെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ ഒരു ഒത്തുചേരലാണ് കണ്ണൂർ പോലീസ് ടെറഫിൽ നടക്കുന്നത്. അന്ന് മുതൽ കളിച്ച എല്ലാ താരങ്ങളും ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ പല താരങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. അവരുടെ ഒരു ഒത്തുചേരലാണ്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഇങ്ങനെയൊരു ഒത്തുചേരൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പണ്ടുകാലത്തെ പ്രമുഖ താരമായ ഹരിദാസ് ചേട്ടനുണ്ട്. ചേട്ടാ, എത്ര നാളിന് ശേഷമാണ് നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് കൂടുന്നത്? 1962 കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെ ജില്ലാ മാച്ച്. അന്ന് 4 ക്ലബ്ബുകൾ, ബ്രദേഴ്സ് ക്ലബ്ബ്, ജിംഖാന, ലക്കി സ്റ്റാർ, സ്പിരിറ്റ് യൂസ്, ഈ 4 ക്ലബിൻ്റെ ഫാൻസ് സ്റ്റേഡിയം ഫുള്ളാണ്. കൽക്കട്ട ലീഗ് മാച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ബെസ്റ്റ് ടൂർണമെൻ്റ് എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ലീഗ് മാച്ചായിരുന്നു. ആ മാച്ചിൽ അന്നത്തെ ബ്രദേഴ്സ് ക്ലബ്ബ് വിൻ ചെയ്ത് ചാമ്പ്യൻസായി. വാസോട്ടിൻ്റെ ശിക്ഷണത്തിൽ ഞാൻ കളിച്ചു. അദ്ദേഹത്തിൻ്റെ ശിക്ഷണം എന്ന് പറയുന്നത് എക്കാലത്തും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ശിക്ഷണമായിരുന്നു. എല്ലാം കൃത്യനിഷ്ഠത, പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ. അന്ന് ഞാൻ ട്രോഫി എടുത്ത് ബെസ്റ്റ് പ്ലെയറായിരുന്നു. എല്ലാവിധ വാസൗട്ടിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എല്ലാ ആക്രമണവും. അതുപോലെ ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാളും ഒരുപക്ഷെ ഒരുപാട് ആരാധകരുണ്ടായിരുന്ന ഒരു ക്ലബ്ബാണ് കണ്ണൂർ ബ്രദേഴ്സ്. തീർച്ചയായിട്ടും ആ ഒരു ഓർമ്മകൾ ഇപ്പോഴും ഫുട്ബോളിൻ്റെ കാലം വരുന്ന സമയത്ത് കണ്ണൂർ ബ്രദേഴ്സിനെ സ്മരിക്കാത്ത ഒരു പരിപാടികളും നടക്കുന്നില്ല. എങ്ങനെയാണ് അന്നത്തെ ആ ഒരു കാലം നോക്കിക്കാണുന്നത്? ഞാൻ ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഇവരൊക്കെ കളിക്കുന്നത് മുസ്തഫ കോളി, ഹരിദാസ് സെൻറ്റർ, ചിന്നാട്ടൻ, ചിദാനന്ദൻ കേട്ടിട്ടുണ്ടാവും, പിന്നെ കോയക്ക, അങ്ങനെ പ്രമുഖരായ. അപ്പോൾ ഇൻഫാക്ട് അന്നേരം ഞാൻ മുനിസിപ്പൽ സ്കൂളിൽ പഠിക്കുക, ഇവിടെയായിരുന്നു കളി. ആ 3:45 ലാസ്റ്റ് മാച്ച് ഉണ്ടാവും. 3:45 ഞങ്ങളെ ക്ലാസ് തുടങ്ങും. 3:30 ടു 4 കിട്ടിയ. അപ്പോൾ ഇവരെ മാച്ച് തുടങ്ങും 4 മണിക്ക്. ക്ലാസ് കട്ടിയിട്ട് ഞാൻ കളി കാണാം. അത്രയും ആവേശമാണ്. കാരണം ഗാലറി ഫുള്ളാണ്. ഇറ്റ് ഈസ് ടോട്ടലി അൺഇമാജിനബിൾ. ആ ഇൻട്രസ്റ്റ് ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഇയാളല്ലെന്ന് വെച്ചാൽ ഈസ് എ ഗ്രേറ്റ് പ്ലെയർ. പിന്നെ ഗോളി മുസ്തഫ, പിന്നെ 12 കൊല്ലം ഇന്ത്യക്ക് കളിച്ച ആളാണ്. അയാളെ ഒരു സൈ ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് ഡൈവ് ചെയ്ത് എടുക്കുമ്പോൾ അത്ര. പിന്നെ ലോട്ട് ഓഫ് അതർ പ്ലേയേഴ്സ് ഹിയർ, എല്ലാം ഫുട്ബോളേഴ്സാണ്. അപ്പോൾ അത് തന്നെ ഒരു ഭാഗ്യമാണ് കണ്ടു. പിന്നെ ചേട്ട വാസുവേട്ടൻ, പിന്നെ ഞാൻ അതിൻ്റെ ഞാൻ വേറൊരു കാര്യം പറയാം. ക്ലബിൻ്റെ സ്ഥാപകൻ്റെ മകനും കൂടിയാണ്, ഇപ്പോഴത്തെ പ്രസിഡൻറ്റുമാണ്, സി പി മുഹമ്മദിൻ്റെ. പിന്നെ വാസുവേട്ടൻ, വാസുവേട്ടൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ഒരു സ്ഥാപനം അത്. നമുക്കൊന്നും പറയാം, കാരണം എല്ലാ പ്ലേയേഴ്സിനും വാർത്തെടുത്തൊരു മനുഷ്യനത്. എല്ലാ പ്ലേയേഴ്സും ഇപ്പോഴുള്ള ആരും വാസുവേട്ടൻ്റെ, അത് മാത്രമല്ല 30 ഡിസിപ്ലിനും 30 ഇതും അതെല്ലാം നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ ഇത് ആ വാസുവേട്ടൻ അന്നേരം തന്നത്. നിങ്ങൾ 5 മിനിറ്റ് ലേറ്റ് ആയാലും യു ആർ ഔട്ട് ഔട്ട് ഓഫ് ദ്രിക്റ്റ്. എന്നെ എത്ര ക്ലബിൻ്റെ സ്ഥാപകനായ മകനായ എന്നെ പ്രാക്ടീസിന് ലേറ്റ് ആയി പോയിട്ട് പുറത്ത്. എൻ്റെ ഉപ്പ ചോദിച്ച്, അന്നേരം പറഞ്ഞു മാമുക്ക ഐ ആം റൈറ്റ്, കാരണം ഞാൻ ഇവനെ കയറ്റിയാൽ നാളെ മറ്റുള്ള ഓടുന്നു. അപ്പം ഞാൻ എന്ത് ഇപ്പോൾ പറഞ്ഞു, വാസു നീ പറഞ്ഞു ശരി, ഇറ്റ് ഈസ് കറക്റ്റ്. അപ്പൊ അന്യോന്യമുള്ള റെസ്പെക്ട് അവര് തമ്മിൽ. അതുകൊണ്ടാണല്ലോ. പിന്നെ ഇതിൽ വേറൊരു മെയിൻ ആയിട്ട് ഇൻട്രസ്റ്റ് ഉള്ളത് ഞാൻ നോട്ട്, ഈ 80% ക്ലബിന്റെ ഫാമിലിയാണ്, എല്ലാം ബ്രദേഴ്സാണ്, എല്ലാം ഫാമിലിയാണ്. ഇപ്പൊ എ കെ ബ്രദേഴ്സ്, പനക്കാട് ബ്രദേഴ്സ്, മറ്റുള്ള ബ്രദേഴ്സ് എല്ലാം കംപ്ലീറ്റ് 80% ആൾക്കാർ. അൽഹംദുലില്ലാ, സ്റ്റിൽ 82 ഇയേഴ്സ് ഇറ്റ് ഇസ് ഗോയിങ് വെൽ ആൻഡ് യു വിൽ ഗോ വെൽ.
എട്ട് വർഷം പത്ത് വർഷത്തോളം സെക്രട്ടറി ആയിരുന്നു. ഈ ക്ലബിൽ ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയും കാണാത്തൊരു ഒത്തുകൂടൽ എന്നൊരു ഇതാണ്. ഇന്നും പഴയ ആൾക്കാർ നമ്മുടെ ക്ലബിൽ വന്നുകൊണ്ടിരിക്കുന്നത്, അവരുമായിട്ട് സൗഹാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് എല്ലാവരും ഇന്ത്യ മുഴുവൻ അറിയാ ഇതെല്ലാം കളിക്കാറ എങ്ങനെയാണെന്നെല്ലാം പോകുന്നു. അത്രയും നല്ല ഉത്തരവും കൊണ്ട് സഹോദരത്തിൽ സഹോദരന്മാരായിട്ടാണ് മുന്നോട്ട്. ആ ബ്രദേഴ്സ് ക്ലബ് പേരും അതേപോലെ തന്നെയാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു എല്ലാം സഹോദരന്മാരാണ്. ഇന്ന് വരെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒത്തുതീർപ്പ് എവിടെയും കാണൂല. പല ക്ലബ് ഇവിടുന്ന് പറയുന്ന അവർ കളിക്കാൻ കമ്പനി എങ്ങനെയാണ് നിലനിർത്തുന്നത്? വാട്സപ്പ് കൂട്ടായ്മ അങ്ങനെ എന്തെങ്കിലും? വാട്സപ്പ് കൂടെയുണ്ട്, ബ്രദേഴ്സ് ക്ലബിൻ്റെ വാട്സാപ്പ് കൊണ്ട് ഈ സി മെമ്പേഴ്സിന് അതിന് കൂട്ടായ്മ ഉണ്ട്. ഇപ്പം എല്ലാ നല്ല കാര്യങ്ങളും നമ്മളുണ്ടാകും മുന്നോട്ട്. ഫുട്ബോൾ വികസനം കണ്ണൂരിലിങ്ങൾ കൽക്കത്തയിൽ കഴിഞ്ഞാൽ കണ്ണൂറാണ്. ആ കണ്ണൂരിൽ ആരാണ് ഏറ്റവും വലിയ ബ്രദേഴ്സ് ക്ലബ്ബാണ്. ബ്രദേഴ്സ് ക്ലബ്ബ് സംഭാവന ചെയ്ത കളിക്കാരാണ്. ഒരു ക്ലബ്ബ് ഇന്ന് ഇന്ത്യയിൽ സംഭാവന ചെയ്തിട്ടില്ല. അത്രയധികം ഇപ്പം നമ്മൾ ഗ്രൗണ്ടിൻ്റെ വിഷമമെല്ലാം കിട്ടാത്ത വിഷമമെല്ലാം കൊണ്ട് ഇങ്ങനെയുള്ളതാണ്. അതുകൊണ്ട് എന്നും ഓർമ്മിക്കും. അതിന് നേതാവ് ഉണ്ടായിരുന്നു നമുക്ക് ചട്ടവാസ്. ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർ റെസ്പെക്ട് ചെയ്യുന്ന, സെലക്ടേഴ്സ് റെസ്പെക്ട് ചെയ്യുന്ന ഒരു കളിക്കാരന കോച്ചാന്നായ ആ നേതൃത്വത്തിൽ നമ്മൾ പോയി. അത് പ്രധാന പറയുന്നതെന്ന് വിദ്യാഭ്യാസവും കളിയും ഒന്നിച്ച് കൊണ്ടുപോകണം. അത് പ്രത്യേകിച്ച് അച്ചടക്കം. അന്ന് ഇന്ത്യൻ്റെ ക്യാപ്റ്റനായിരുന്ന ചിദാനന്ദനെ വരെ ഒരു 10 മിനിറ്റ് പുറത്താക്കി സംയുക്തം വരാത്തുണ്ട്. അത്രയും അച്ചടക്കമായിരുന്നു. അതുപോലെ ഈ ഒരു കൂട്ടായ്മയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് വർഷം ജേഴ്സി അണിഞ്ഞ ഗോൾ കീപ്പർ മുസ്തഫ അംസുഖ. പിന്നെ നിങ്ങൾ മാറി നിൽക്കുന്നത് ശരിയല്ല, നിങ്ങളെ കാണിക്കാതെ നോക്കുന്നത് ശരിയല്ല. എന്ത് തോന്നുന്നു? വളരെ നല്ലതായിരുന്നു, വളരെ നല്ല ഇതായിരുന്നു. ഇന്ത്യയുടെ വലകാത്ത, അന്ന് പറന്നുകൊണ്ട് വലകാത്ത താരമായിരുന്നു. എല്ലാവരും കാണാൻ കഴിഞ്ഞതിന് വളരെ സന്തോഷമുണ്ട്. ആഫ്റ്റർ എ ലോങ് ടൈം ഐ ആം മീറ്റിംഗ് ദം. സന്തോഷമല്ലേ? സന്തോഷം. എന്തായാലും നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ ഈ ഒരു രീതിയിൽ തന്നെ നിലനിന്ന് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗളേശ്വരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, കണ്ണൂർ വാണ്. എ കെ ജി മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കണ്ണൂർ.